ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ത്രീ ഫേസ് ഡി ബിയിൽ വെക്കുന്ന സെലക്ടറിനെ കുറിച്ചിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് വേറെ ഒന്നുമല്ല, നമുക്ക് ത്രീ ഫേസ് ഡി ബി എന്ന് പറയുന്നത് മൂന്ന് ഫേസും ഒരു എർത്തും ഒരു ന്യൂട്രുമാണ് വരുന്നത്. അതായത് മൂന്ന് ഫേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫേസുകൾ നമുക്ക് സെലക്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സെലക്ടറുകൾ യൂസ് ചെയ്യുന്നത്. സെലക്ടർ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിൽ കറണ്ട് കാര്യങ്ങളൊക്കെ പോകാതിരിക്കുന്നതിന്, അത് മൂന്ന് ലയലിലെ ഏതെങ്കിലും ഒരു ലൈനിൽ നമുക്ക് ഉണ്ടാവും, ലയലിൽ കെ എസ് സി ബിയിൽ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ലൈനിൽ കിട്ടും. എന്നാൽ മൂന്ന് ലൈനും പോയി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ലൈൻ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കറണ്ട് പോവാതെ നമുക്ക് മാറ്റി സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് സെലക്ടർ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈക്വൽ ലോഡുകൾ കൊടുത്തിട്ടാണ് സാധാരണ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഈ ഒരു സെലക്ടറിൽ ലോഡ്, അതായത് ഏതെങ്കിലും ഒരു ലൈൻ പോയി കഴിഞ്ഞാൽ നമുക്കത് നോക്കാൻ പറ്റില്ല. അപ്പോൾ ചേഞ്ച് ചെയ്ത് മാറ്റിയിടണം. ഇതാണ് സെലക്ടർ വരുന്നത് മൂന്ന് ഫേസിന് വേണ്ടിയിട്ട്. ആറ് വൈ പിന്നെ പറയുന്നത് ബി. ആറിന് വേണ്ടിയിട്ട് ആ ഇൻഡിക്കേഷനാണ് കൊടുത്തിരിക്കുന്നത്. ആറിൻ്റെ ഇൻഡിക്കേഷൻ, വൈയുടെ ഇൻഡിക്കേഷൻ, പിന്നെ ബിയുടെ ഇൻഡിക്കേഷനാണ് ഓ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓരോ സെലക്ടർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ആറ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നു, പിന്നെ അതിനുശേഷം സീറോ വൈ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നു, സീറോ ബി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നു. അതായത് മൂന്ന് ഫേസും നമുക്ക് എല്ലാ സെലക്ടറും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കണക്ഷൻസ് ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതുണ്ടോ, അതായത് നമ്മൾ ഫേസ് കൊടുക്കേണ്ടത്, അതായത് ആർ സി സി ബിയുടെ ഔട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് ഇതിലേക്കാണ് കൊടുക്കേണ്ടത്. ആദ്യം വരുന്നത് മീറ്റർ ബോക്സ്, ഐസൊലേറ്റർ, ഐസൊലേറ്ററിൽ നിന്ന് ആർ സി സി ബി, ആർ സി സി ബിയിൽ നിന്നും ഔട്ട് വരുന്നത് സെലക്ടറിലേക്കാണ് വരുന്നത്. ഈ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കേണ്ട, ആദ്യമേ തന്നെ റെഡ് എടുക്കുക. റെഡ് എടുത്തിട്ട് എല്ലാ സെലക്ടറുമായിട്ട് ലിങ്ക് ചെയ്തതിന് ശേഷം ഒരു ഉണ്ടോ, ആ കാണുന്ന ഒരു വയറുണ്ട്, അതാണ് നമ്മുടെ ആർ സി സി ബിയുടെ ഔട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നീല വയറുണ്ട്, നീല എന്ന് പറയുന്നത് ബ്ലൂ വരുന്നത്, അതും ഇതുപോലെ തന്നെ മൊത്തം കണക്ട് ചെയ്തിട്ട് അതും നമുക്ക് ആർ സി സി ബിയുടെ ഔട്ട്. ഇനി വരുന്നത് വൈ ആണ് വരുന്നത്, വൈ എന്ന് ഉദ്ദേശിച്ച യെല്ലോ ആ വയറാണ് വരുന്നത്, ആ വൈ വയർ യെല്ലോ ആണ് സൂചിപ്പിക്കുന്നത്. അതും ഇതുപോലെ തന്നെ എല്ലാത്തിലായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു, അതും ഇതുപോലെ തന്നെ ഇന്നാണ് വരുന്നത്. ഇനി എല്ലാ സെലക്ടറിനും, എല്ലാ സെലക്ടറും നിങ്ങൾ നോക്കിയറിയാൻ പറ്റും, എല്ലാ സെലക്ടറിലേക്ക് നമ്മൾ മൂന്ന് ഫേസ് കൊടുത്തു, ആറ് വൈ പിന്നെ ബി ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നുണ്ടോ, അതിലേക്ക് ലിങ്ക് ചെയ്തു, അടുത്തേ ലിങ്ക് ചെയ്തു, അതിനുശേഷം ഒരു ഇന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൂവും ഇതുപോലെ തന്നെ എല്ലാത്തിലേക്കും ലിങ്ക് ചെയ്താണ് വന്നിരിക്കുന്നത്. ബ്ലൂം ഇതുപോലെ തന്നെ ലിങ്ക് ചെയ്ത് വന്നിരിക്കുന്നത് എല്ലാ സെലക്ടറിലേക്കും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് അതുപോലെ തന്നെ വൈയും ഇതുപോലെ തന്നെ എല്ലാ സെലക്ടറുകളിലേക്കും കൊടുത്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഒരു ഇന്ന കൊടുത്തിരിക്കുന്നു. ഇതിലാണ്, ഈ ഇല്ലാണ് നമ്മൾ എല്ലാ ആർ സി സി ബിയുടെ ഔട്ട് കൊടുക്കുന്നത്. ഇനി ഈ പറയുന്ന സെലക്ടറുകൾക്ക് ഓരോ സെലക്ടറിന് നമ്മൾ ഔട്ട് എടുക്കണമെന്ന് പറഞ്ഞു, അതായത് ആറ് വൈ ബി എന്ന് പറയുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള ഔട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ സെലക്ടറിൽ നിന്നും റെഡ് ഔട്ടാണ് എടുത്തിരിക്കുന്നത്, റെഡ് ഔട്ട് കണ്ടോ, ആ ഔട്ട് നമുക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആ ഔട്ട് നമ്മൾ പുറത്തേക്ക് എടുത്തിരിക്കുന്നു. ഇതാണ് നമ്മൾ പറയുന്ന എം സി ബികളിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. റെഡ് ഔട്ട് വന്നു, ആ റെഡ് ഒറ്റ ഔട്ടാണ് വന്നത്. അതുപോലെ തന്നെ വൈ എന്ന് പറയുന്ന യെല്ലോ, യെല്ലോയിലേക്ക് അതുപോലെ തന്നെ ഒറ്റ ഔട്ട് വന്നു. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തേല് സെലക്ടർ, ഇതിപ്പോൾ നമ്മൾ രണ്ട്, മൂന്നാമത്തേല് ബി ബ്ലൂ ആണ് വരുന്നത്, അതാണ് ഔട്ട് വരുന്നത്. അങ്ങനെ ആറ് എല്ലാ സെലക്ടറിൽ നിന്നും ഓരോ ഔട്ടാണ് വരുന്നത്. ഇന്ന് വരുന്നത് മൂന്ന് ഇന്ന് വരുന്നുണ്ട്, ആർ വൈ ബി വരും, അതിലേതെങ്കിലും ഒന്നായിട്ടാണ് ഔട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെലക്ടർ സെലക്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ഫേസ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, കെ സി ബിയിൽ നിന്ന് വരുന്നുണ്ട് ത്രീ ഫേസ് കണക്ഷൻ ആണെങ്കിൽ. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കുക. ഈ മൂന്ന് ഫേസും നമുക്ക് സെലക്ട് ചെയ്ത് ഏതാണ് വേണ്ടത്. മൂന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ഫേസും ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ എല്ലാം ആറിൽ, ഒന്നാമത്തെ സെലക്ടർ വഴിയിൽ, രണ്ടാമത്തെ സെലക്ടറിൽ വൈ ബിയിൽ, സോറി, ഒന്നാമത്തെ സെലക്ടർ റെഡിൽ, രണ്ടാമത്തെ സെലക്ടർ വൈയിൽ, മൂന്നാമത്തെ സെലക്ടർ ആറിൽ, ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്, ഏതെങ്കിലും ഒരു ഫേസ് കട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യം, എങ്ങനെയാണ് സെലക്ടർ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ഷെയർ ചെയ്യാൻ മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. എനിക്ക് തോന്നുന്നു കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കാം ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. ഓക്കെ ഓക്കെ.